ഹായ് നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് പാലക്കാട്ടിലെ ഒരു ചെറിയൊരു പ്ലേസിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ എവിടെ പോയി കഴിഞ്ഞാലും ധോണിയുടെ പേര് ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ ധോണിയൊക്കെ ഫേമസ് ആവുന്നതിന് മുമ്പ് തന്നെ പാലക്കാടൊക്കെ ഫേമസ് ആയിട്ടൊരു പ്ലേസാണ് നമ്മുടെ ധോണി എന്ന് പറഞ്ഞ പ്ലേസ്. അപ്പോൾ അവിടെ ഒരു വാട്ടർഫാൾസും ചെറിയൊരു ട്രക്കിങ്ങും എല്ലാം കൂടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പോൾ 120 രൂപയാണ് കേട്ടോ നമുക്ക് ആ വാട്ടർഫാൾസും ട്രക്കിങ്ങും ഒക്കെ കൂടിയിട്ടുള്ള ചാർജസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിന്ന് അത് എത്രത്തോളം വെർത്താണെന്ന് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്, വാട്ടർഫാൾസിലേക്ക് പോകുന്നത്. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകല്ലേ. പാലക്കാട് ടൗണിൽ നിന്ന് നമുക്ക് ഏകദേശം 16 കിലോമീറ്ററാണ് ധോണി വാട്ടർഫാൾസിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ട്രെയിനിലാണ് വന്നിറങ്ങുന്നത് പറഞ്ഞാൽ നമ്മുടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് ബസ് അവൈലബിൾ ആണ് കേട്ടോ. ധോണി വാട്ടർഫാൾസിലേക്കുള്ള ബസ് അവൈലബിൾ ആണ്. ഏകദേശം ഒലവക്കോട് നിന്നും 10 കിലോമീറ്ററാണ് കേട്ടോ ധോണി വാട്ടർഫാൾസിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. സ്വന്തം വാഹനമാണെന്ന് പറഞ്ഞാൽ നമുക്ക് പാലക്കാട് ഒലവക്കോട് നിന്ന് ധോണി ഇതാണ് കേട്ടോ റൂട്ട് എന്ന് പറയുന്നത്. ഇവിടെ തിങ്കളാഴ്ച അവധിയാണ്, ബാക്കിയുള്ള എല്ലാ ദിവസവും വർക്കിംഗ് ഡേയ്സ് ആണ് കേട്ടോ. ഇവിടെ 2 ബാച്ചായിട്ടാണ് കേട്ടോ പോകുന്നത് വാട്ടർഫാൾസിലേക്ക് പോകുന്നത്. ഒന്ന് രാവിലത്തെ 10:30 പിന്നെ ഉച്ചയ്ക്കത്തെ 1:30. പ്രവേശന നിരക്ക് ഒരാൾക്ക് 120 രൂപയാണ്. കോൺടാക്ട് നമ്പർ താഴെ ഉണ്ട് കേട്ടോ. എനിക്ക് ധോണിയെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഏകദേശം ഒരു 20 പേരോളം ഉണ്ട് കേട്ടോ നമ്മുടെ ട്രക്കിംഗ് ടീമിൽ. ഏകദേശം 4-4.5 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നമുക്ക് പോകുന്ന വഴിക്ക് ഇതവിടെ ഒരു ആനത്താവളം ഉണ്ട് കേട്ടോ. നമ്മുടെ ധോണി വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഒരു ചെറിയൊരു കൊച്ചുകൂടി ആനക്കുട്ടി കൂടി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ കാണാനില്ല അതിനിപ്പോൾ നമുക്ക്. ഇതാട്ടോ ഇവിടെ 1-2 ആനകളുണ്ട് കേട്ടോ. നമുക്ക് ആനത്താവളമാണത്. ധോണി വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴിക്ക് ഇത് അവിടെ ഒരു ആന കൂടെ ഉണ്ട് കേട്ടോ. ഒരു കുട്ടി ആന കൂടെ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ കാണാനില്ല കേട്ടോ. തന്നെ ധാവണത്തിൽ ഞങ്ങൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്താണ് കേട്ടോ ലാസ്റ്റായിട്ട് നമ്മളിവിടെ വരുന്നത്. ആ സമയത്ത് നമുക്കിവിടെ ജസ്റ്റ് ഒരു എൻട്രി മാത്രമേ ഉള്ളൂ കേട്ടോ. എൻട്രി ഫീസൊക്കെ ഉണ്ടായിരുന്നില്ല കേട്ടോ ആ സമയത്തൊന്നും. ഒരു 2010 കാലഘട്ടത്തിലാണ് കേട്ടോ ഞാൻ ലാസ്റ്റ് വരുന്നത് ഇവിടെ. അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് എൻട്രി ഫീസ് മാത്രമേ ഉള്ളൂ. നമുക്ക് ടൈമിംഗ് ഒന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ നമുക്ക് ടൈമിംഗ് ഉണ്ട്. രാവിലെ 10:30 ഒരു ബാച്ച്, പിന്നെ ഉച്ചയ്ക്ക് 1:30 ഒരു ബാച്ച്. രണ്ട് ബാച്ചേ ഉള്ളൂ കേട്ടോ നമുക്കിവിടെ. ഇപ്പോൾ 120 രൂപയാണ് ചാർജസ്. മുമ്പ് നമുക്ക് എത്ര നേരം വേണമെങ്കിൽ നമുക്ക് സ്പെൻഡ് ചെയ്യായിരുന്നു കേട്ടോ. നമുക്ക് അതിനകത്ത് വാട്ടർഫാൾസിനകത്ത് ഇറങ്ങാനടക്കം പറ്റുമായിരുന്നു. ഇപ്പോൾ ഇറങ്ങാൻ പറ്റില്ല എന്നാണ് തോന്നുന്നു കേട്ടോ. ഏകദേശം ഒരു 4-4.5 കിലോമീറ്ററാണ് നമുക്ക് ട്രക്കിംഗ് ഉള്ളത്. ഞാനുണ്ട്, ഷാമും ഉണ്ട് കേട്ടോ ട്രക്കിങ്ങിന്. കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ വീണ്ടും ഒരു ട്രക്കിംഗ് ചെയ്യുന്നത്. ഏകദേശം ടോട്ടൽ അപ്പോൾ അപ്പ് ആൻഡ് ഡൗൺ 8 കിലോമീറ്ററോളം ആവും കേട്ടോ ട്രക്കിംഗ്. നമ്മൾ വാട്ടർഫാൾസിലേക്ക് കയറി പോകുന്ന സ്ഥലത്ത് ഉണ്ടല്ലേ ഇതുപോലെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു റോഡ് ഇട്ടിട്ടുണ്ട്, ശരിക്കും വണ്ടി പോകാവുന്ന ടൈപ്പിൽ റോഡ് ഇട്ടിട്ടുണ്ട്. ഒരു ആനപ്പിണ്ടമൊക്കെ കാണുന്നുണ്ട് വേണ്ട. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാലേ ഇതിലൂടെ ഒരുപാട് വെള്ളം ഒഴുകുന്നത് കാണാൻ പറ്റും കേട്ടോ നമുക്ക്. ഇപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. കുറച്ച് ഹൈദരാബാദിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവർക്ക് അറിയത്തില്ലായിരുന്നു 4.5 കിലോമീറ്ററോളം ട്രക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അവരിവിടെ കൽപ്പാത്തിലെ രഥോത്സവത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളവരാണ്. അവർക്ക് പാവം നടന്നു കൊടുത്തു കേട്ടോ. പേര് പറഞ്ഞു. ശ്രീഹരി, വാസു, കാർത്തിക്. ഓക്കെ, എല്ലാവരും ഹൈദരാബാദാ? ഹൈദരാബാദ്. ഇവരിങ്ങ രാമനാഥപുരത്തിലെ വാദ്യാരാണ് പാഠശാലയിൽ. നമ്മളിപ്പോൾ ശരിക്കും 2-2.5 കിലോമീറ്റർ വന്നിട്ടുള്ളൂ കേട്ടോ. ഇനി 2 കിലോമീറ്ററുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എത്രയോ കിലോമീറ്റർ വന്നതായിട്ട് തോന്നും. ഇങ്ങനെയുള്ള ചരൽ കല്ലായതുകൊണ്ട് മാത്രമാണ് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. അല്ല നല്ല ഒരു ടാറിട്ട റോഡാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നല്ല സൂപ്പറായി നടക്കാം. ഇതേപോലെയുള്ള കട്ട് റൂട്ടുകളുണ്ട് കേട്ടോ കുറേ. അപ്പോൾ അതിലൂടെ കയറി നമുക്ക് കുറച്ചും ഈസി ആയിട്ട് എത്താൻ പറ്റും. ഉണ്ടല്ലേ നമ്മൾ കറക്റ്റ് മെയിൻ റോട്ടിൽ തന്നെ എത്തിയിട്ട് വീണ്ടും. ഫോറസ്റ്റിൻ്റെ വണ്ടി പോകുന്നു കേട്ടോ മുകളിലേക്കായിട്ട്.
അവിടെ മേലെ വല്ല വർക്കോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ഫോറസ്റ്റിൻ്റെ വണ്ടിയിൽ പോയിട്ടാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ അവർ. വണ്ടിയിൽ ടൂൾസൊന്നും കണ്ടില്ല, എന്തെങ്കിലും വർക്ക് ഉണ്ടാവും. നമ്മൾ വന്ന വഴിയാണ് കേട്ടോ അതിൽ കൂടെ. അങ്ങനെ ഈ ചുറ്റി വേണം നമുക്ക് മേലേക്ക് കയറാനായിട്ട്. ഡയറക്റ്റ് ഒരു സ്ട്രെച്ചർ അല്ല കേട്ടോ, ഭയങ്കര വളവാണ് ശരിക്കും. ഒരു ഹെയർ പിന്നൊക്കെ കയറി പോകുന്നില്ലേ, അതുപോലെയാണ് കേട്ടോ അവിടുത്തെ. ഇനി ഒരു 750 മീറ്ററേ ഉള്ളൂ കേട്ടോ നമുക്കിനി വാട്ടർഫാൾസിലേക്ക് എത്താൻ. നമ്മുടെ ഗൈഡിൻ്റെ കൂടെ വന്നതാണ് കേട്ടോ ആ നായ്. ആളും കറക്റ്റ് ഒരു 4-4.5 കിലോമീറ്ററോളം ട്രെക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ എത്തിയിരിക്കുന്നത്, വാട്ടർഫാൾസിൻ്റെ അവിടെ. ഈ ഭാഗത്ത് കുറേ സ്ഥലത്തൊക്കെ കാടൊക്കെ വെട്ടിത്തെളിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു മരം വെട്ടി കൊണ്ടുപോകാനാണോ തോന്നുന്നു കേട്ടോ. കുറേ ഭാഗത്ത് ഇതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 4-4.5 കിലോമീറ്റർ കാട്ടിനകത്തൂടെ ശുദ്ധവായു ശ്വസിച്ചിട്ട് നമുക്ക് നടക്കാൻ പറ്റും കേട്ടോ. അതാണ് ഈ കാട്ടിൽ നമുക്ക് ഈ ട്രക്കിംഗ് കൊണ്ട് ഒരു ഇതുള്ളൂ കേട്ടോ. അല്ലാതെ നമുക്ക് വേറെ കാര്യമായിട്ട് നമുക്കൊരു അനിമൽ സൈറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ജസ്റ്റ് നമുക്ക് കാട്ടിനകത്തൂടെ എൻജോയ് ചെയ്യാം. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ശരിക്കും ഇവിടെ കുറേ കോളേജ് സ്റ്റുഡൻസൊക്കെ വന്നിട്ട് അപകടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഇത്ര സ്ട്രിക്റ്റ് ആക്കിയിരിക്കുന്നത്, 2 ബാച്ചാക്കിയിട്ട് തിരിച്ചിരിക്കുന്നത്. അത് വിത്ത് ഗൈഡിൻ്റെ കൂടെ മാത്രമാണ് നമ്മളെ വാട്ടർഫാൾസിലേക്ക് പോകാൻ അനുവദിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് വരെ കാണുക, കാര്യങ്ങളൊക്കെ കാണുക, എൻജോയ് ചെയ്യുക, അത്രമാത്രം കേട്ടോ. പറയാം, ഇവിടെ ഇരിക്കാനായിട്ട് ചെറിയൊരു ടെൻറ്റ് പോലെയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട്, വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുകയോ കുളിക്കുകയോ ചെയ്തത് കഴിഞ്ഞ വർഷത്തിൽ ഇവിടെ 6 മനുഷ്യരുടെ ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്, അപകടത്തിൽപ്പെടാതെ പ്രകൃതിയെ ആസ്വദിച്ച് മടങ്ങുക എന്ന് പറഞ്ഞാൽ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ബോർഡുണ്ട് കേട്ടോ. നമുക്ക് ഇതിലൂടെ ഇറങ്ങാൻ പറ്റും തോന്നുന്നു കേട്ടോ നമുക്ക്. ഇവിടെ സ്ട്രിപ്പ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, നല്ല ചില്ലെന്നുള്ള വെള്ളമാണ് കേട്ടോ. ഭയങ്കര തണുപ്പാണ്, നല്ല തണുപ്പാണ്. ഫ്രീസറിന് എടുത്ത പോലെ ഉണ്ട് വെള്ളം, അത്രയ്ക്ക് തണുപ്പുണ്ട്. അവിടെയൊക്കെ കയറി കുളിക്കാനൊക്കെ നല്ല രസമാണ്, പക്ഷെ കുളിക്കാൻ സമ്മതിക്കത്തില്ല. അവിടെ ഒരു കയറിട്ടിട്ടില്ലേ, നമുക്ക് അതുവരെ പ്രവേശനമുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇങ്ങോട്ടൊക്കെ ഇറങ്ങാം, നമുക്കിവിടെ വെള്ളത്തിലൊക്കെ ഇറങ്ങാം. കുളിക്കാനൊന്നും പറ്റില്ലെന്നേ ഉള്ളൂ. ഒരുപാട് പേരും പ്രത്യേകിച്ച് ജസ്റ്റ് ഫോട്ടോഷൂട്ടിനും വേണ്ടി മാത്രമാണ് കേട്ടോ അങ്ങോട്ട് വരുന്നത് തന്നെ. ഇപ്പം താഴേക്ക് ഇറങ്ങാനായിട്ട് ഇതുപോലെ സ്റ്റെപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സൈഡിൽ ബാരിക്കേറ്റൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ശരിക്കും ഒരു സേഫാണ് ഇപ്പോൾ. പക്ഷേ ടൈമിങ് പോരാ. നമുക്ക് 10:30ക്കാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. 10:30ക്ക് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ എത്താൻ തന്നെ ഒരു 11:30-11:45 പിന്നെ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് നമുക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഇത്രയും രൂപയും കൊടുത്ത് 120 രൂപയോളം കൊടുത്തിട്ട് നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു 2 മണിക്കൂർ 3 മണിക്കൂറെങ്കിലും സ്പെൻഡ് ചെയ്യാൻ പറ്റണ്ടേ. അല്ലെന്ന് പറഞ്ഞാൽ എന്ത് കാര്യമുള്ളത്. അങ്ങോട്ടൊക്കെ ഇറങ്ങുന്നത് ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. ആ ഭാഗത്ത് ഇപ്പോൾ ഇതേപോലെ ബാരിക്കേറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളിപ്പോൾ അതിന് മുമ്പ് നിന്നത് അവിടെ ഒരാളെ കാണുന്നില്ലേ, അവിടെയാണ് കേട്ടോ നമ്മൾ നിന്നത്. അവിടെ നിന്നാണ് ഇങ്ങോട്ട് താഴെ വന്നത് കേട്ടോ. നമ്മൾ കണ്ടില്ലേ, നല്ല അടിപൊളി വെള്ളച്ചാട്ടമൊക്കെ തന്നെ അടിപൊളിയാണ്, നല്ല കാണാൻ നല്ല രസമാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ പോയി ഈ വെള്ളം നേരെ താഴേക്ക് പതിക്കണ്ട. ഇവിടെ നിന്ന് കുറച്ചും കൂടി അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര ഡേഞ്ചറാണ്. അവിടെ പോയി കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് കയറാനോ രക്ഷപ്പെടാനോ ഒരു വഴിയില്ല. പിന്നെ നേരെ കൊക്കയിലേക്കാണ് വീഴുന്നത്. കണ്ടില്ലേ, ഫുള്ള് ബാക്കിൽ ഫുള്ള് മലനിരകളാണ്. നമുക്ക്
അപ്പോൾ നമ്മൾ ധോണി വാട്ടർഫാൾസ് ഒക്കെ കണ്ട് നമ്മളിത് ജസ്റ്റ് ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. ഇനി ഇവിടുന്ന് ഒരു ഏകദേശം 4-4.5 കിലോമീറ്ററോടെ നമുക്ക് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും അതിരപ്പള്ളി വാട്ടർഫാൾസ് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് അവിടെ ശരിക്കും ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് 50 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ വാട്ടർഫാൾസിൻ്റെ ടിക്കറ്റ് കൊണ്ട് തന്നെ നമുക്ക് വാഴച്ചാൽ വാട്ടർഫാൾസ് ഇവിടെ കാണാൻ പറ്റും. നമുക്ക് 50 രൂപയേ ഉള്ളൂ കേട്ടോ. ഇവിടെ എന്തിനാ 120 രൂപ വാങ്ങണമെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. എന്തിനാ 120 രൂപ വാങ്ങേണ്ട ആവശ്യം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ നമുക്ക് ഈ വാട്ടർഫാൾസിനകത്ത് ഇറങ്ങി കുളിക്കാനും പറ്റത്തില്ല, ജസ്റ്റ് വന്ന് കാണാൻ മാത്രമേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തിനാ 120 രൂപ വാങ്ങുക എന്നുള്ളത് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് ആരെങ്കിലും അറിയണമെന്ന് കമൻറ്റ് ചെയ്യാം. വാട്ടർഫാൾസ് എല്ലാം കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ തിരിച്ച് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 4.5 കിലോമീറ്റർ നടക്കാനുണ്ട് ഇനി. ഇങ്ങനെയുള്ള കട്ട് റൂട്ട് വഴി ഇറങ്ങുകയാണെന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പെട്ടെന്ന് എത്താൻ പറ്റും കേട്ടോ. നമ്മൾ വരുമ്പോഴും ഈ കട്ട് റൂട്ട് വഴിയാണ് കയറി വന്നത്. ഇവിടെ 2 ബാച്ചാക്കി കൊണ്ടുപോകുന്നതിന് പകരം 2 ഗൈഡുമാരെ അവിടെ നിർത്താമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കയറിപ്പോകാമല്ലോ ഇങ്ങോട്ട്. പിന്നെ ഇവിടെ മഴക്കാലത്തൊക്കെ വരികയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ. നല്ല ഫോഴ്സിൽ വരുന്ന വെള്ളം ഉണ്ടാവും, നല്ല കാഴ്ചയായിരിക്കും ആ സമയത്തൊക്കെ. പിന്നെ വേനൽക്കാലത്ത് കാര്യമായിട്ടുള്ള വെള്ളം ഉണ്ടാവത്തില്ല നമുക്ക്. പിന്നെ വേനൽക്കാലത്ത് വരികയാണെങ്കിൽ ജസ്റ്റ് ഒരു ട്രെക്കിംഗ് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ കാര്യമായിട്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ എല്ലാ വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാൻ വരെ ബൈ.